ഈ മൗസിൻ്റെ ലെഫ്റ്റ് സൈഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേങ്കിൽ റൈറ്റ് സൈഡ് വർക്ക് ചെയ്യുന്നില്ല. അതായത് റൈറ്റ് സൈഡ് ക്ലിക്ക് ചെയ്താലും നമുക്ക് കണ്ടോ അവിടെ ഒന്നും കാണുന്നില്ല. അതായത് റീഫ്രഷും ബാക്കി കാര്യങ്ങളെല്ലാം അതിലാണല്ലോ വരുന്നത്. ബാക്കി മൗസ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, റേസ് എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് അഴിച്ച് നോക്കാം. അതുപോലെ തന്നെ ചില കമ്പ്യൂട്ടറിൽ ഇത് കുത്തി കഴിഞ്ഞാൽ ഓക്കെ എടുക്കും, ഇളകുമ്പോൾ അന്നേരം പോകും. ഇവിടുത്തെ ഒരു ലൂസ് കോണ്ടാക്റ്റിൻ്റെ പുറത്ത് കണ്ടോ, അതായത് ചെറിയൊരു ലൂസ് കോണ്ടാക്ട് ഇത്ര ഇത് പോവുള്ളൂ. അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു കോണ്ടാക്റ്റ് മിസ്റ്റേക്ക് കൊണ്ട് അതിൽ 4 പോയിൻ്റ് വരുന്നുണ്ട്. WD-40 ഇങ്ങനെ അടിച്ചിട്ട് നമ്മളത് കുറച്ച് തവണ ഇങ്ങനെ ഇൻസർട്ട് ചെയ്യും എടുക്കുകയും ചെയ്താൽ തന്നെ അത് ശരിയാവും. അല്ലാത്ത പക്ഷം WD-40 ഇല്ലെങ്കിൽ മണ്ണെണ്ണയോ ഡീസലോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ചെറിയ കോലിലാക്കി ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള ഈ 4 വരകൾ ഇതിനുള്ളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല. ആ 4 വരകളിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ, ചെറിയൊരു കമ്പിയോ എന്തെങ്കിലും വെച്ച് ഒരു തുണി വെച്ച് നന്നായിട്ട് തുടച്ചു കൊടുത്തതിന് ശേഷം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇടുക്കും ചെയ്യുന്ന സമയത്തുള്ള ഇളകുന്ന സമയത്തുള്ള ആ പോകുന്ന പ്രശ്നം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് കണ്ട് ഇളക്കുമ്പോൾ പോകുന്നതുണ്ടോ. അപ്പോൾ ഈ മൗസിൻ്റെ ഇപ്പം റൈറ്റ് സൈഡാണ് വർക്ക് ചെയ്യാത്തത്. സൗണ്ട് വരും, പക്ഷേങ്കിൽ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ അത് നമുക്ക് അതിൻ്റെ ഇത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ അഴിക്കുക. മൗസിൽ ഇപ്പോൾ മിക്കതിനും ഇവിടെ ഒറ്റ സ്ക്രൂ ഉണ്ടാവുള്ളൂ എല്ലാ മൗസുകൾക്കും, ഒരു 90% മൗസുകൾക്കും. അല്ലാത്തത് വേറെ 2 സ്ക്രൂ വരുന്ന ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒന്നേ ഉള്ളൂ. ഞാനത് അഴിക്കുകയാണ്. ഇത് അഴിച്ചതിന് ശേഷം അഴിച്ചെടുത്തിട്ട് ഇവിടെ 2 സ്വിച്ച്, അതായത് ഇതാണ് ഒരു സ്വിച്ച്, ഇതാ വരുന്നത്. ഒന്ന് ഈ സ്വിച്ചും പിന്നെ ഈ റെഡ് കളർ വരുന്നതാണ് അതിൻ്റെ പോയിൻ്റ് വരുന്നത്. ഞാനതിനെ മെല്ലെ റിമൂവ് ചെയ്യുകയാണ്. റിമൂവ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ചിലതിന് സ്ക്രൂ ആവും. ആ സ്ക്രൂ എടുത്തതിന് ശേഷം വേണം ലോക്ക് വിടുത്താൻ. അതെടുത്തതിന് ശേഷം നമ്മളടുത്ത് WD-40 ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഈ ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തവണ ഇങ്ങനെ പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കോണ്ടാക്റ്റ് കിട്ടാത്ത പ്രശ്നം സോൾവ് ആവും. അതല്ലാത്ത പക്ഷം നമുക്കിതിനെ ഈ സ്വിച്ച് അഴിച്ചെടുത്ത് നമുക്ക് ഇലക്ട്രോണിക് ഷോപ്പ് പോയി കഴിഞ്ഞാൽ ഈ സ്വിച്ചുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മാറ്റിയിടാൻ പറ്റും. മാറ്റിയിടാണ്ട് നമുക്കിതിനെ എങ്ങനെ ശരിയാക്കാം, അതായത് സ്വിച്ച് പർച്ചേസ് ചെയ്യാണ്ട് നമുക്ക് എങ്ങനെ ശരിയാക്കാൻ നോക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് എൻ്റെ അടുത്ത് ഇവിടെ നമ്മുടെ ഡീസോൾഡറിങ് പമ്പ് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് തൽക്കാലം ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ഇവിടെ റിമൂവ് ചെയ്യുന്നത് സോൾഡറിങ് ലെഡിനെ. ഇതാണ് നമ്മുടെ സ്വിച്ച്. നമ്മൾ ഇതുപോലത്തെ ഒരു നൈഫ് എടുത്തിട്ട് ഇതിൻ്റെ ഈ സൈഡിലൊരു ലോക്ക് ഉണ്ട്. ജസ്റ്റ് ആ ലോക്ക് ഇങ്ങനെ വെച്ചാൽ തന്നെ അത് അവിടെ നിന്ന് റിമൂവ് ആവും. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ലോക്കും ജസ്റ്റ് വിടുത്തി കൊടുക്കുക. നമുക്കിത് ലോക്ക് തുറക്കാൻ പറ്റും. തുറന്ന് കഴിഞ്ഞാൽ ഇതിലുള്ള ആ റെഡ് ഒരു ബട്ടൺ ഉണ്ട്, അത് വീണ് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ഈ സ്വിച്ചിൻ്റെ വർക്കാകുന്ന പോയിൻറ്റുകളിൽ നേരത്തെ പറഞ്ഞ പോലെ WD-40 ഉണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള മണ്ണെണ്ണ ഉണ്ടെങ്കിൽ കുറച്ചെടുത്തിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും എടുത്തിട്ട് ഈ പോയിൻറ്റ്സിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള സ്പാർക്ക് അടിച്ചിട്ട് വരുന്ന ചെറിയ കറകളുണ്ടെങ്കിൽ ഇത് പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ പറ്റുമെങ്കിൽ, അത് റിസ്ക്കാണ്, എന്താണെന്ന് വെച്ചാൽ അത് അതിന് തെറിച്ച് പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ തുണിയോ കോട്ടൺ തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മളിതിൻ്റെ അതിലുള്ള ലിക്വിഡ് ഒന്ന് തുടച്ചു കൊടുക്കണം. ഓക്കെ. അപ്പോൾ ഞാൻ ലിക്വിഡ് ഇടൽ കഴിഞ്ഞു. ഇതിൻ്റെ ഈ പ്രസ് ചെയ്യുന്നതിൻ്റെ മോൾ ഭാഗവും അടിഭാഗം എല്ലാം ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അടപ്പെടുത്തതിന് ശേഷം ഇതിൻ്റെ റെഡ് സ്വിച്ചിനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. റെഡല്ല, ചിലതിന് ബ്ലാക്ക് ആവും, ഓരോന്നിനും ഓരോ മോഡലാണ്. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഇതിനെ കറക്റ്റ് നേരെ വെച്ച് ഇതിലോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോക്ക് വീണു. ഇത് വീണ്ടും സ്വിച്ച് പഴയ പോലെ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമ്മുടെ അടുത്ത് മൾട്ടിമീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഈ 2 അറ്റത്ത് 2 കണ്ടിന്യൂറ്റിയാണ്.
പ്രസ് ചെയ്യുമ്പോൾ അത് വിടണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സ്വിച്ച് ഇത് രണ്ടും പ്രസ് ചെയ്യുമ്പോൾ കിട്ടണം. ഇത് പ്രസ് ചെയ്യുമ്പോൾ കിട്ടണം, വിടുമ്പോൾ. ഇതാണ് ഇതിൻ്റെ മൗസിൻ്റെ ഈ സ്വിച്ചിൻ്റെ വർക്കിംഗ്. ഓക്കെ, ആ സ്വിച്ചിനെ നമ്മൾ അതുപോലെ തന്നെ ആ ഭാഗത്ത് ഇട്ടിട്ട് നമ്മൾ അവിടെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, സോൾഡറിങ് കഴിഞ്ഞു. അതുപോലെ ചില മൗസുകൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ഈ ഭാഗത്ത്, അതായത് ഈ ബെൻഡാകുന്ന ഭാഗത്ത് ബെൻഡായി അവിടെ കോപ്പർ അതിൻ്റെ ഉള്ളിൽ കട്ടായിട്ടുണ്ടാവും. ഇതിപ്പം ഞാൻ ഈ മൗസിൻ്റെ തന്നെ വയർ കട്ടായിട്ടുണ്ടായിരുന്നു. 2 കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ മാറ്റുമ്പോൾ വീഡിയോ എടുത്തില്ല. ഇതിൻ്റെ ആയിരുന്നു. ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ വയർ ഞാൻ മാറ്റിയതാണ്. നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു USB കേബിൾ എടുത്തിട്ട് അതിൻ്റെ കളർ കോഡ് നോക്കി ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. റെഡ്, ബ്ലാക്ക്, ഗ്രീന്, വൈറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് വെച്ച് ഈ കളർ കോഡ് നോക്കി നിങ്ങൾക്ക് തന്നെ കണക്ഷൻ കൊടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ മൗസിനെ കുത്തി നോക്കാം. ഓക്കെ, ഇതാ മൗസ് റെഡി ആയിട്ടുണ്ട്. ഈ കീയാണ് വർക്ക് ചെയ്യാതിരുന്നിരുന്നത്. ഈ പ്രസ്സിങ് ബട്ടണാണ് വർക്ക് ചെയ്യാതിരുന്നിരുന്നത്. റൈറ്റ് സൈഡ് ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ലെഫ്റ്റും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.